Dear students, today we are going to discuss the question and answers of the 8th chapter. The chapter is Non-Violence, Wisdom, Power. Ahimsa, Arivu, Adhikaram. Chapter തുടങ്ങുന്നത് തന്നെ വൈലപ്പിള്ളിയുടെ ഒരു കവിത വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ബേസ്ഡ് ഓൺ ദിസ് പോയം, ഈ പോയം ബേസ് ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ദി വേ ഇൻ വിച്ച് ദി ഹ്യൂമൻ ലൈഫ് അറ്റൈൻഡ് പ്രോഗ്രസ് ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ മനുഷ്യ ജീവിതം പുരോഗതി പ്രാപിച്ചത് എപ്രകാരമായിരുന്നു എന്നാണ് ഈ പോയത്തിൽ നിന്ന് മനസ്സിലായതെന്നാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നോട്ട്ബുക്കിൽ ആ ക്വസ്റ്റ്യൻ എഴുതുക. ഫൈൻഡ് ഔട്ട് ദി വേ ഇൻ വിച്ച് ദി ഹ്യൂമൻ ലൈഫ് അറ്റൈൻഡ് പ്രോഗ്രസ് ഇന്ത്യ. ഇന്ത്യയിൽ മനുഷ്യ ജീവിതം പുരോഗതിച്ചത് എപ്രകാരമായിരുന്നു. ദി ഫസ്റ്റ് പോയിന്റ്, ദി ഫോറസ്റ്റ് വാസ് ക്ലിയർഡ് ആൻഡ് ടേൺ ഇൻ ടു അഗ്രികൾച്ചറൽ ലാൻഡ് ബൈ ഫയർ. തീയിട്ടും കാട് വെട്ടിത്തെളിച്ചും അഗ്രികൾച്ചർ ലാൻഡ്, അതായത് കൃഷി വ്യാപിപ്പിച്ചു. കൾട്ടിവേറ്റഡ് ദെയർ ആൻഡ് പ്രൊഡ്യൂസ്ഡ് ഗുഡ് ഈൽഡ്. അതോടുകൂടി ഉൽപ്പന്നം വർദ്ധിക്കുകയും നല്ല രീതിയിൽ കൾട്ടിവേഷൻ ഉണ്ടാവുകയും ചെയ്തു. അയൺ ക്ലാഡ് മെയ്ഡ് ന്യൂ ടൂൾസ്. അയൺ ക്ലാഡ് മെയ്ഡ് ന്യൂ ടൂൾസ്. ഇരുമ്പുരിക്ക് പുതിയ പണിയായുധങ്ങൾ ഉണ്ടാക്കി. പ്രോഗ്രസ്ഡ് ആർട്ടിസ്റ്റിക്കലി ആൻഡ് കൾച്ചറലി. കലാപരമായും സാംസ്കാരികപരമായും ഒരുപാട് പുരോഗതി ഉണ്ടായി. ഇതെല്ലാമാണ് അന്ന് ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങൾ. നെക്സ്റ്റ്, വാട്ട് ഈസ് ജനപദാസ്? എന്താണ് ജനപദ എന്ന് പറഞ്ഞാൽ, ദി സെറ്റിൽമെൻറ്റ് വിത്ത് ന്യൂലി ഡെവലപ്ഡ് ട്രേഡിംഗ് സെൻറ്റർ ആൻഡ് ടൗൺസ് വെയർ നോൺ ആസ് ജനപദാസ്. അതായത് സെറ്റിൽമെൻറ്റ് വിത്ത് ന്യൂലി ഡെവലപ്ഡ് ട്രേഡിംഗ്, പുതുതായി രൂപം കൊണ്ട വ്യാപാര സ്ഥാപനങ്ങളും പട്ടണങ്ങളും എല്ലാം അറിയപ്പെടുന്ന പേരാണിത് ജനപദാസ്. വാട്ട് ഈസ് മഹാജനപദ? എന്താണ് മഹാജനപദങ്ങൾ എന്ന് പറഞ്ഞാൽ, എമോങ് ദി ജനപദാസ് ദാറ്റ് സ്ട്രെച്ച്ഡ് ഫ്രം ദി കജറ്റിക് പ്ലെയിൻസ് ടു ദി ഗോദാവരി ബാസിൻ, 16 ജനപദാസ് ഗെയിൻ പവർ. ദിസ് വേർ നോൺ ആസ് മഹാജനപദാസ്. എന്താണ്, ഗംഗാതടം മുതൽ ഗോദാവരി തടം വരെ വ്യാപിച്ചു കിടക്കുന്ന 16 ജനപദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ 16 മാത്രം ശക്തി ആർജിച്ചു. ആ 16 നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ദീസ് വേർ നോൺ ആസ് മഹാജനപദാസ്. ദ നെക്സ്റ്റ്, ഏതൊക്കെയാണ് 16 മഹാജനപദാസ്? 16 മഹാജനപദാസ് ഏതൊക്കെയെന്നാണ് പറയുന്നത്? മഗധ, അംഗ, വാലി, മള, കാശി, പത്സ, കോസല, ചളി, പാഞ്ചാലി, അശ്മക, അവന്തി, സൂര്യസേന, കുരു, മത്സ്യ, ഗന്ധ്ര, കാംബോജ. ഇത്രയാണ് 16 ജനപദാസ്. നെക്സ്റ്റ്, വാട്ട് ആർ ദി ഫേച്ചേഴ്സ് ദാറ്റ് ഹെൽപ്ഡ് മഗധ ടു ഗ്രോ ഹാസ് എ പവർഫുൾ കിങ്ഡം? ഒരു മഹാശക്തിയായി മാറുന്നതിൽ മഗധയെ സഹായിച്ച ഘടകങ്ങൾ എന്തെല്ലാം എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. മഗധ ഹാഡ് എ ലാർജ് ഡെപ്പോസിറ്റ് ഓഫ് അയൺ ഓർ. മഗധ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുമ്പിന്റെ ഒരു ശേഖരമായിരുന്നു, ഇരുമ്പയറിന്റെ ഒരു ശേഖരമായിരുന്നു മഗധ എന്ന പ്രദേശം. ദി യൂസ് ഓഫ് അയൺ വെപ്പൻസ് ആൻഡ് ഇംപ്ലിമെന്റ്സ് വെയർ ഇൻസ്ട്രുമെന്റൽ ഇൻ ദി ഗ്രോത്ത് ഓഫ് മഗധ. ഇരുമ്പ് ആയുധങ്ങളുടെ ഉപയോഗവും ഉപകരണങ്ങളും എല്ലാം ഉപയോഗിച്ചത് എന്താണ്? മഗധയെ വളർച്ചയിലേക്ക് നയിച്ചു. അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ഇൻക്രീസ്ഡ്. അങ്ങനെ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തു. ദിസ് സ്റ്റിമുലേറ്റഡ് ട്രേഡ് ആൻഡ് സബ്സിക്വന്റ് ഗ്രോത്ത് ഓഫ് സിറ്റീസ്. ഈ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ചെയ്തപ്പോൾ എന്തായി? ട്രേഡ് വർദ്ധിച്ചു. അതെന്തായി? സിറ്റീസ്, ടൗണുകൾ വർദ്ധിക്കാൻ കാരണമായി. മഗധ അറ്റൈൻഡ് പ്രോസ്പിരിറ്റി വിത്ത് ദി പ്രോഗ്രസ് ഓഫ് അഗ്രികൾച്ചർ ആൻഡ് ട്രേഡ്. ഈ കൃഷിയിലും വ്യാപാരത്തിലും ഉണ്ടായ മാറ്റങ്ങളെല്ലാം മഗധയെ ഒരു സാമ്പത്തികമായി മുന്നേറാൻ കാരണമായി. ദിസ് ഹെൽപ്ഡ് മഗധ ടു ഓർഗനൈസ് എ ഹ്യൂജ് ആർമി ആൻഡ് കോൺസിക്യൂർ നിയർ ബൈ റീജിയൻ റൂൾ ഓഫ് മഗധ. വലിയൊരു സൈന്യത്തെ നിലനിർത്താനും ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ദി നിയർ ബൈ റീജിയൻസ് റൂളേഴ്സ് ഓഫ് മഗധ, അതായത് അവരെല്ലാം വെട്ടിപ്പിടിക്കാനും മഗധയുടെ രാജാക്കന്മാരെ സഹായിച്ചു. റൂളേഴ്സ് ഓഫ് മഗധ ഡ്യൂറിംഗ് ദ റൈൻസ് അൺഎക്സ്റ്റഡ് അതർ ജനപദാസ് ടു മഗധ, thus making it a larger kingdom. അങ്ങനെ അവിടെ ഭരിച്ച രാജാക്കന്മാരെല്ലാം അടുത്തുള്ള ജനപദങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു വലിയ രാജ്യമാക്കി മാറ്റാൻ മഗധയെ സഹായിച്ചു. നെക്സ്റ്റ്, വാട്ട് ആർ ദി ടു റിലീജിയൻ ഫോംഡ് അഗെയിൻസ്റ്റ് ദി ഇൻഇക്വാലിറ്റീസ് ഇൻ ദി സൊസൈറ്റി? സമൂഹത്തിലെ അസമത്വങ്ങൾക്കെതിരെ രൂപം കൊണ്ട 2 മതങ്ങൾ ഏതെല്ലാം? ആൻസർ, ബുദ്ധിസം ആൻഡ് ജൈനിസം. നെക്സ്റ്റ്, ഹു പ്രൊപ്പഗേറ്റഡ് ജൈനിസം? ആരാണ് ജൈനമതം രൂപം കൊടുത്തത്, അതായത് പ്രചരിപ്പിച്ചത്? വർദ്ധമാന മഹാവീര എന്ന ആളാണ് ജൈനമതം പ്രചരിപ്പിച്ചത്. നെക്സ്റ്റ്, ഹു പ്രൊപഗേറ്റഡ് ബുദ്ധിസം? ബുദ്ധിസം പ്രചരിപ്പിച്ചത് ആരാണ്? ഗൗതം ബുദ്ധ. നെക്സ്റ്റ്,
What were the fetishes that inspired Mahavira and Buddha to create Buddhism and Jainism? Buddhism, Jainism, undakan Mahavira name, Buddha name, Sri Buddha name, prayer, pikan undaya ghadayangal. Adu undakan undaya inspiration endanu. It was widespread animal sacrifice that prompted Buddha and Mahavira to spread the doctrine of Ahimsa. Adayad, അന്നത്തെ കാലത്ത് വ്യാപകമായ കന്നുകാലികളെ കൊന്നൊടുക്കലായിരുന്നു ഇവരെ ഇങ്ങനൊരു അഹിംസയിലൂന്നിയ മതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. നെക്സ്റ്റ്, വിച്ച് ലാംഗ്വേജ് വാസ് യൂസ്ഡ് ബൈ മഹാവീര ടു പ്രൊപ്പഗേറ്റ് ജൈനിസം? ജൈനിസം പ്രചരിപ്പിക്കാൻ മഹാവീരൻ ഉപയോഗിച്ച ലാംഗ്വേജ് ഭാഷ ഏതായിരുന്നു? പ്രാകൃത് വാസ് ദി ലാംഗ്വേജ് ദാറ്റ് മഹാവീര യൂസ്ഡ് ടു പ്രൊപ്പഗേറ്റ് ജൈനിസം. പ്രാകൃത ഭാഷയായിരുന്നു മഹാവീര ജൈനമതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. നെക്സ്റ്റ്, വിച്ച് ലാംഗ്വേജ് വാസ് യൂസ്ഡ് ബൈ ബുദ്ധ ടു പ്രൊപ്പഗേറ്റ് ബുദ്ധിസം? ബുദ്ധിസം പ്രചരിപ്പിക്കാൻ ശ്രീബുദ്ധൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതായിരുന്നു? ബുദ്ധ യൂസ്ഡ് പാലി ലാംഗ്വേജ്, പാലി ഭാഷയായിരുന്നു ബുദ്ധിസം പ്രചരിപ്പിക്കാൻ ബുദ്ധ ഉപയോഗിച്ചിരുന്ന ഭാഷ. നെക്സ്റ്റ്, വിറ്റിസ് ചാനലിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു അഷ്ടാംഗ മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നോട്ട് ബുക്കിൽ എഴുതിക്കുക. എന്താണ്? ഫസ്റ്റ് വൺ, റൈറ്റ് വ്യൂ, റൈറ്റ് ഇൻറ്റൻഷൻ, റൈറ്റ് സ്പീച്ച്, റൈറ്റ് ആക്ഷൻ, റൈറ്റ് ലീവ്ലിഹുഡ്, റൈറ്റ് എഫേർട്ട്, റൈറ്റ് മൈൻഡ്ഫുൾനെസ്, റൈറ്റ് കോൺസെൻട്രേഷൻ. റൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ ശരിയായ കാഴ്ച, റൈറ്റ് ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ശരിയായ ഉദ്ദേശം, ശരിയായ സംസാരം, റൈറ്റ് ആക്ഷൻ പറഞ്ഞാൽ ശരിയായ പ്രവൃത്തി, റൈറ്റ് ലീവ്ലിഹുഡ് പറഞ്ഞാൽ ശരിയായ ഉപജീവന മാർഗം, റൈറ്റ് എഫേർട്ട് എന്ന് പറഞ്ഞാൽ ശരിയായ പ്രയത്നം, റൈറ്റ് മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ ശരിയായ സൂക്ഷ്മത, റൈറ്റ് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ശരിയായ ഏകാഗ്രത. ഈ എട്ടെണ്ണത്തിനെ നമ്മൾ പറയുന്ന പേരാണ് അഷ്ടാംഗ മാർഗ. ഇനി അത് കഴിഞ്ഞിട്ട് ജെയിൻ പ്രിൻസിപ്പിൾസ്, ബുദ്ധിസ്റ്റ് പ്രിൻസിപ്പിൾ, ജെയിൻസിൻ്റെ പ്രിൻസിപ്പിൾസ്, ബുദ്ധിസ്റ്റിൻ്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കള്ളിയിലാക്കിയിട്ട് ഇത് രണ്ടും എഴുതി വെക്കണം. എന്തൊക്കെയാണ്? റൈറ്റ് നോളേജ്, റൈറ്റ് ഫെയ്ത്ത്, റൈറ്റ് കോണ്ടാക്ട്, ശരിയായ അറിവ്, ശരിയായ വിശ്വാസം, ശരിയായ പെരുമാറ്റം, റൈറ്റ് കോണ്ടാക്ട് പറഞ്ഞാൽ ശരിയായ പെരുമാറ്റം. നെക്സ്റ്റ്, ബുദ്ധിസ്റ്റ് പ്രിൻസിപ്പിൾ, ദി വേൾഡ്ലി ലൈഫ് ഈസ് ഫുൾ ഓഫ് സഫറിങ്, ഇഹലോക ജീവിതം ദുഃഖപൂർണമാണ്. ഡിസയർ ഈസ് ദി സോൾ റീസൺ ഫോർ അൺഹാപ്പിനെസ്, ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖത്തിനും കാരണം. വൺ ക്യാൻ വാർഡ് ഓഫ് സഫറിങ് ഇഫ് വൺ ഫ്രീ ഓൺസെൽഫ് ഫ്രം ഡിസയർ, ആഗ്രഹങ്ങളെ ഇല്ലാതാക്കിയാൽ, ആഗ്രഹങ്ങളെ ഇല്ലാതാക്കിയാൽ ദുഃഖങ്ങളെ ഇല്ലാതാക്കാം. അഡോപ്റ്റിംഗ് ദി എയ്റ്റ് ഫോൾഡ് പാത്ത് ഫ്രീസ് വൺ ഫ്രം ഡിസയർ ആൻഡ് സഫറിങ്. അഷ്ടാംഗ മാർഗം അനുഷ്ഠിക്കുക വഴി ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാം എന്നാണ് ശ്രീബുദ്ധൻ ബുദ്ധിസ്റ്റ് പ്രിൻസിപ്പിളിൽ പറഞ്ഞത്. അഷ്ടാംഗ മാർഗങ്ങളാണ് ടീച്ചർ എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞത്, നേരത്തെ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ എയ്റ്റ് ഫോൾഡ് പാത്ത് എന്ന് പറഞ്ഞിട്ട്, അഷ്ടാംഗ മാർഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെക്കുക. എയ്റ്റ് ഫോൾഡ് പാത്ത് എന്ന് എഴുതിയിട്ട് വേണം നമ്മൾ ആ തന്ന പോയിന്റ്സുകൾ എഴുതാൻ. ഇനി നെക്സ്റ്റ്, വൈ ഡിഡ് ബുദ്ധിസം ആൻഡ് ജൈനിസം ഗീവ് മച്ച് ഇമ്പോർട്ടൻസ് ടു ദി ഐഡിയ ഓഫ് അഹിംസ, എന്തുകൊണ്ടാണ് ബുദ്ധിസവും ജൈനിസവും ഒരുപോലെ അഹിംസക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തത്, അഹിംസ എന്ന ഐഡിയക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ. അതിൻ്റെ ആൻസർ ആയിട്ട് എഴുതുക. കാറ്റിൽ വേർ ദി ബാക്ക് ബോൺ ഓഫ് അഗ്രികൾച്ചർ സെക്ടർ ഇൻ ദോസ് ഡേയ്സ്, അങ്ങളില്, അതായത് അന്നത്തെ കാലത്ത് കന്നുകാലികളായിരുന്നു പ്രധാനപ്പെട്ട സമ്പത്ത് അഗ്രികൾച്ചർ സെക്ടറിൽ. ദേ വെർ എസൻഷ്യൽ ഫോർ പ്ലഫിംഗ് ആൻഡ് സോഴ്സ് ഓഫ് മാനുവർ, അതായത് നിലം ഉഴുതു മറിക്കാനും എല്ലാം കന്നുകാലികളെ ആവശ്യമായിരുന്നു. എക്സ്റ്റെൻസീവ് കില്ലിംഗ് ഓഫ് കാറ്റിൽ ഹാസ് ഓഫറിംഗ് ഡ്യൂറിംഗ് ദി യാഗാസ്, അതായത് കന്നുകാലികളെ വൻതോതിൽ കൊന്നടക്കിയത്, യാഗങ്ങളുടെ ഭാഗമായിട്ട് കന്നുകാലികളെ കൊന്നടക്കിയത് കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. ഇറ്റ് വാസ് വൈഡ് സ്പ്രെഡ് ആനിമൽ സാക്രിഫൈസ് ദാറ്റ് പ്രോംപ്റ്റഡ് ബുദ്ധ ആൻഡ് മഹാവീര ടു സ്പ്രെഡ് ദി ഡോക്ട്രിൻ ഓഫ് അഹിംസ, ഇന്നലെ വ്യാപകമായി കന്നുകാലികളെ കൊന്നടക്കിയത് മഹാവീരനെയും ബുദ്ധനെയും അഹിംസയിലേക്ക് തിരിയാൻ വേണ്ടി പ്രേരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബുദ്ധമതവും ജൈനമതവും രൂപം കൊണ്ടത്. നെക്സ്റ്റ്, വേർ ഡിഡ് അവർ നാഷണൽ എംബ്ലം കം ഫ്രം? ഇറ്റ് ഈസ് ടേക്കൺ ഫ്രം ദി പില്ലർ ഇറക്റ്റഡ് ബൈ എംപറർ അശോക അറ്റ് സാരാനാഥ്, അതായത് അശോക ചക്രവർത്തി സാരാനാഥിൽ സ്ഥാപിച്ച സ്തംഭത്തിൽ നിന്നാണ്
ഈ മുദ്ര എടുത്തിട്ടുള്ളത്. ദി ധർമ്മചക്ര ഓഫ് അശോക ഡെപിക്റ്റഡ് ഇൻ ദി എംബ്ലം ക്യാൻ ബി സീൻ അറ്റ് ദി സെന്റർ ഓഫ് അവർ നേഷണൽ ഫ്ലാഗ്. അതിന്റെ മധ്യത്തിൽ കാണുന്ന ദി ധർമ്മചക്ര ഓഫ് അശോക, അശോകന്റെ ധർമ്മചക്രമാണ് ഡെപിക്റ്റഡ് ഇൻ ദി എംബ്ലം, അതിനെ നമ്മൾ എംബായിട്ട് എടുത്തിട്ടുള്ളത്. അതാണ് നമ്മളുടെ നാഷണൽ ഫ്ലാഗിന്റെ മധ്യത്തിൽ കാണുന്നത്. നെക്സ്റ്റ്, ഹൂ ഈസ് അശോക, ആരാണ് അശോക ചക്രവർത്തി? അശോക വാസ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എമോങ് ദി കിങ് ഓഫ് ദി മൗര്യ ഡൈനാസ്റ്റി വിത്ത് മഗധ ആസ് ദി ക്യാപിറ്റൽ. അതായത് മഗധ തലസ്ഥാനമായി രാജ്യം ഭരിച്ചിരുന്ന മൗര്യ ഡൈനാസ്റ്റിയിലെ മൗര്യ രാജവംശത്തിലെ ഒരു പ്രധാന രാജാവായിരുന്നു ആര്? അശോകൻ. ഇറ്റ് വാസ് ചന്ദ്രഗുപ്ത മൗര്യ ഹൂ എസ്റ്റാബ്ലിഷ്ഡ് ദി മൗര്യ ഡൈനാസ്റ്റി. മൗര്യ ഡൈനാസ്റ്റി സ്ഥാപിച്ചത് ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഹൂ ഈസ് ചാണക്യ, ഇനി ആരാണ് ചാണക്യ? ചാണക്യ ആൽസോ നോൺ ആസ് കൗടില്യ വാസ് ദി ചീഫ് അഡ്വൈസർ ടു ചന്ദ്രഗുപ്ത മൗര്യ. ചന്ദ്രഗുപ്ത മൗര്യന്റെ പ്രധാന ഉപദേഷ്ടാവായിരുന്നു ആര്? ചാണക്യ. ചാണക്യനെ കൗടില്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ദി ഫൗണ്ടർ ഓഫ് മൗര്യ എംപയർ. ചന്ദ്രഗുപ്ത മൗര്യൻ ആരാണ്? മൗര്യൻ എംപയറിന്റെ ഫൗണ്ടറാണ്. വാട്ട് ഈസ് ദി ഫേമസ് വർക്ക് ഓഫ് ചാണക്യ? ചാണക്യന്റെ ഫേമസ് വർക്ക് ഏതാണ്? അർത്ഥശാസ്ത്ര ഈസ് ദി ഗേറ്റ് വർക്ക് ഓഫ് ചാണക്യ. അർത്ഥശാസ്ത്രമാണ് കൗടില്യ എന്ന് പറഞ്ഞ ചാണക്യന്റെ പ്രധാന വർക്ക്. ഇറ്റ് ഡിസ്കസ് ഹൗ എ പവർ ആൻഡ് എഫക്റ്റീവ് അഡ്മിനിസ്ട്രേഷൻ ഷുഡ് ബി ഓർഗനൈസ്ഡ്. ശക്തവും കാര്യക്ഷമവുമായ ഭരണം എങ്ങനെയായിരിക്കണം എന്നതാണ് ഈ ഗ്രന്ഥത്തിന്റെ പ്രമേയം. ഇത്രയും കാര്യങ്ങൾ എഴുതി വെക്കുക.